नमस्कार अम्मस वर्ल्ड ऑफ हैप्पीनेस स्वागत कई टॉक संसा अमित चिंत एत्र अपकड़कारिया टॉक अमित चिंत नोक नमुक एला टिप्स वीडियो मुंटो इष्ट लाइक कमेंट तरह मरक सब्सक्राइब बाकी सब्सक्राइब आदमी चेरिया कथ पर और दिवस राहुल डॉक्टर ने का തന്റെ ചാൻസ് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഒരു കൂട്ടുകാരനെ കണ്ടത് അപ്പോൾ ചോദിച്ചു എന്താടാ നീ ഇവിടെ അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആടാ അതിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാ കുറേ നേരം പിന്നെ വിടദോരാതെ സംസാരിച്ചു ക്യാൻസർ കൊണ്ടുള്ള പ്രശ്നങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പിന്നെ അവർ പിരിയുകയും ചെയ്തു രാഹുലിന്റെ ചാൻസ് വന്നു ഡോക്ടറെ അടുത്തേക്ക് പോകാനുള്ള സമയമായി ഡോക്ടറെ കണ്ടു ഡോക്ടറോട് പറഞ്ഞു ഡോക്ടറെ എനിക്ക് ചെവിയുടെ പിന്നിലൊരു മുഴയുണ്ട് വേദനയൊന്നുമില്ല പക്ഷെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു ഡോക്ടർ ഒക്കെ നല്ല കാര്യമായിട്ട് ചെക്കപ്പ് ഒക്കെ ചെയ്തു എന്നിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പേടിക്കാനൊന്നുമില്ല തൽക്കാലം ഞാനൊരു ഗുളിക തരാം അന്നേ നമുക്ക് ഈ മുഴയൊന്ന് കീറിയിട്ട് ഒന്ന് ചെക്കപ്പിന് അയക്കാം അപ്പോൾ രാഹുലിനൊന്ന് അപകടം മണത്തു എന്താ ഡോക്ടറെ പേടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ഡോക്ടറോട് ഒന്നും പേടിക്കാനില്ല എന്തായാലും ടെസ്റ്റിന്റെ റിസൾട്ട് വരട്ടെ രാഹുലെ അതുവരെ വെയിറ്റ് ചെയ്യൂ പിന്നെ രാഹുലിന്റെ ആ മുഴ കയറി അവര് അടുത്ത ദിവസങ്ങളായി ടെസ്റ്റിന് അയച്ചു കൊടുത്തു പിന്നെ ആ ടെസ്റ്റിന്റെ റിസൾട്ട് വരാൻ ഒരു 15 ദിവസം എടുക്കും ആ 15 ദിവസങ്ങളിൽ രാഹുൽ ദിവസവും രാത്രിയും ഒക്കെ ഇതിനെ കുറിച്ച് തന്നെ ആലോചിച്ചു എനിക്ക് ക്യാൻസർ ആണെങ്കിലോ ഞാൻ എന്ത് ചെയ്യും എന്റെ കുട്ടികൾ എന്റെ ഭാര്യ അവരുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്റെ ജോലി പോവോ ഇനി ഞാൻ എങ്ങനെയൊക്കെ ചികിത്സ വേദന ഞാൻ എങ്ങനെ നേരിടും അങ്ങനെ ഒരുപാട് ചിന്തകൾ 15 ദിവസം കഴിഞ്ഞ് ഡോക്ടറിനെ കാണാൻ ചെന്ന രാഹുലിനെ കണ്ടപ്പോൾ ഡോക്ടർ എന്നെ അത്ഭുതപ്പെട്ടു എന്തു പറ്റി രാഹുലെ ആകെക്കൂടെ മെലിഞ്ഞുണങ്ങി ഇല്ലാതായില്ലോ തന്റെ റിസൾട്ട് വന്നോട്ടോ ഒന്നും പേടിക്കാനില്ല അപ്പൊ രാഹുൽ ഒന്ന് പുഞ്ചിരിച്ചു പക്ഷെ ആ 15 ദിവസം രാഹുൽ എങ്ങനെയാ കഴിച്ചു കൂട്ടിയത് നമ്മൾ കണ്ടു അല്ലേ ഒരുപാട് ഒരുപാട് അമിതമായ ചിന്തകൾ വേണ്ടാതെ നകാരാത്മകമായ ചിന്തകൾ ഇങ്ങനെ പെറ്റി പെരുകയാണ് അത് എത്രത്തോളം ആൾക്ക് ദോഷം ചെയ്തു അത് നമ്മൾ കണ്ടു ഒന്നിനെ ശ്രദ്ധിക്കാൻ പറ്റില്ല ഡോക്ടർ എന്നെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു ഇങ്ങനെ മെലിഞ്ഞു പോയി ശരീരം വരെ മെലിഞ്ഞു പോയി നമ്മൾ കഴിഞ്ഞ ടോക്കിൽ കണ്ടു നമ്മൾ എന്താണോ അത് നമ്മുടെ ചിന്തകളാണ് രാഹുലിന്റെ കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത് രാഹുൽ എന്തു തന്നെ ചിന്തിച്ചു കൂട്ടിയോ നമ്മുടെ മസ്തിഷ്കം പറയുന്ന എന്താണോ അത് നമ്മുടെ ശരീരം കേൾക്കും അങ്ങനെ ഓരോ ഹോർമോണുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആളുടെ ശരീരം അങ്ങോട്ട് ശോഷിക്കുകയാണ് നോക്കൂ ചിന്ത അത് അത്യാവശ്യമാണ് ഇപ്പോ പല പ്രസിദ്ധ ചിന്തകന്മാരായ അരിസ്റ്റോട്ടിൽ പ്ലേറ്റോ അവരെയൊക്കെ നമ്മൾ എത്ര ആദരവോടെയാണ് നോക്കുന്നത് അല്ലെ പക്ഷെ നകാരാത്മകമായി പെറ്റുപെരുകുന്ന ചിന്തകൾ കുറെ നേരം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തത്തിക്കളിക്കുന്ന ആ അമിത ചിന്ത എന്നുള്ള സിറ്റുവേഷൻ സാഹചര്യം അത് ദോഷമാണ് അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കുറെ ടിപ്പുകൾ നമുക്കിത് നോക്കാം ആദ്യമായി ചെയ്യേണ്ട കാര്യം നമുക്കൊരു അവയർനെസ് വേണം നമുക്കൊരു തിരിച്ചറിവ് വേണം എപ്പോഴാണ് നമ്മളുടെ ചിന്ത നമ്മളുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോണ വഴി വിട്ടു പോകുന്നത് എപ്പോഴാണ് ആ ചിന്ത അമിത ചിന്തയായി മാറുന്നതെന്നുള്ള തിരിച്ചറിവ് ആ തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം അവിടുന്ന് നമ്മളുടെ മനസ്സിനെ വ്യതിചലിപ്പിക്കുക എന്നുള്ളതാണ് ഒരു നല്ല ബുക്ക് വായിക്കുക അല്ലെങ്കിൽ പാട്ട് പാടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു നല്ല പാട്ട് പാടുക അല്ലെങ്കിൽ പാട്ട് കേൾക്കുക നൃത്തം ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് നൃത്തം ചെയ്യുക അല്ലെങ്കിൽ ഒരു നല്ല കൂട്ടുകാരനോടൊപ്പം ഒന്ന് സംസാരിക്കുക കൂട്ടുകാരിയോട് സംസാരിക്കുക അങ്ങനെ മനസ്സിനെ ഒന്ന് വ്യതിചലിപ്പിക്കുക എന്നുള്ളത് നല്ലൊരു ടിപ്പാണ് പിന്നെ എല്ലാത്തിനും ഒറ്റമൂലിയായി നമ്മുടെ അടുത്ത് ഒരാളുണ്ടല്ലോ ധ്യാനം സ്ഥിരമായി ധ്യാനം ചെയ്യുന്നവരെ അമിത ചിന്ത അലട്ടുകയില്ല എന്നാ പറയണത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ് കേട്ടോ അപ്പൊ ധ്യാനം നല്ലപോലെ ചെയ്യുന്നവർക്ക് അമിത ചിന്തയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അതേപോലെ തന്നെയാണ് ബ്രീതിങ് എക്സസൈസും നല്ല റെഗുലർ ആയിട്ട് തുടർച്ചയായിട്ട് ദിവസവും ബ്രീതിങ് എക്സസൈസ് ചെയ്യുന്നവർക്ക് അമിത ചിന്ത എന്നുള്ള പ്രശ്നം ഉണ്ടാവാനേ പോണില്ല പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വല്ലവർക്കും ഒരു സഹായം ചെയ്തു കൊടുക്കുക ഇത് ശാസ്ത്രീയമായി പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പൊ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെ ഒന്ന് സഹായിച്ചു നോക്കൂ അത്രയും സമയം നമ്മൾ വേണ്ടാത്തൊന്നും ചിന്തിക്കില്ല ആ ഒരു സഹായത്തു നിന്ന് കിട്ടുന്ന ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് തരുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ് ആ ഒരു ആത്മവിശ്വാസം നമ്മളുടെ വേണ്ടാത്ത ചിന്തയൊക്കെ മാറ്റി നിർത്തും പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇന്നിൽ ജീവിക്കുക എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ ചെയ്യുന്ന എന്താ ഇന്നലകളിലോ നാളുകളിലോ ഒക്കെ ജീവിച്ച് നമ്മുടെ ഇന്ന് ഇല്ലാണ്ടാക്കും ലീവ് ഇൻ ദ പ്രസന്റ് ഇപ്പൊ ഈ കൊറോണ കാലത്ത് തന്നെ നോക്കൂ പലരും അങ്ങനെ പരിതപിക്കുന്ന കേട്ടിട്ടുണ്ട് അയ്യോ ഈ കഴിഞ്ഞൊക്കെ പോയ കാലത്തൊക്കെ ഞങ്ങൾ എങ്ങനെ ജീവിച്ചതാ എന്തൊക്കെയുണ്ടായിരുന്നു ഭക്ഷണത്തിൽ ഇപ്പൊ നോക്കൂ ഒന്നും കിട്ടാനില്ല അങ്ങനെ പരിതപിച്ച് ഇന്നുള്ള ആ ദിവസം ആ പ്രസന്റ് അവർ നശിപ്പിക്കുകയാണ് പലരും ഭാവിയിലാണ് ഇപ്പോഴും ജീവിക്കുന്നത് ഈ ലോക്ക്ഡൌൺ കാലത്തൊക്കെ അയ്യോ സാമ്പത്തിക വ്യവസ്ഥ തന്നെ തകിടം മറിയാണല്ലോ ഇനിയിപ്പോ ജോലി ഉണ്ടാവോ ബിസിനസ് തകരോ
ഇനിയിപ്പോ എന്താ ചെയ്യുക, എനിക്ക് അഥവാ കൊറോണ വന്നാലോ, അതുവരെ ചിന്തിച്ച് ഫ്യൂച്ചറിനെല്ലാം ജീവിക്കുന്ന ആൾക്കാരെ ഉണ്ട് ഭാവിയിൽ ജീവിക്കുന്നത്. അപ്പൊ അതൊരിക്കലും ചെയ്യാതിരിക്കൂ, ഇന്നലെ ജീവിക്കൂ, നാളെ അല്ലെങ്കിൽ ഇന്നലകളിൽ പോവാതിരിക്കൂ. അത് നല്ലൊരു ടിപ്പാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ലൊരു ഹോബി, നല്ലൊരു വിനോദം കണ്ടെത്തും. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വേണ്ടാത്ത ചിന്തകൾ നമ്മളെ വേട്ടയാടുന്നത്. അപ്പൊ നമ്മൾ ഒരു കഴിഞ്ഞ ടോക്കിൽ കാണുകയും ചെയ്തു, ലേൺ ന്യൂ തിങ് അത് ഇവിടെ പ്രാവർത്തികമാക്കാം. എന്തെങ്കിലും ഒരു നല്ല ഹോബി ചെയ്യുകയാണെങ്കിൽ അത്രയും പ്രൊഡക്റ്റീവായിട്ട് ആ കാര്യം ചെയ്യുമ്പോൾ ഒരു അമിത ചിന്തയും നമ്മളെ അലട്ടില്ല. ആൻഡ് ഈ അമിത ചിന്ത എന്നുള്ളതില്ലേ, നമ്മുടെ ക്രിയേറ്റിവിറ്റി നശിപ്പിക്കാൻ പറ്റിയ ഒരാളാ. അപ്പൊ അതിന് പകരമായിട്ട് പ്രതിവിധിയായിട്ട് നമ്മളൊരു ഹോബി തെരഞ്ഞെടുത്ത് ചെയ്തു കഴിഞ്ഞാൽ എന്താ ഗുണം എന്നറിയോ, നമ്മുടെ ക്രിയേറ്റിവിറ്റി അത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. പിന്നെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അതാണ് ലാസ്റ്റ് പോയിന്റ് എന്ന് എനിക്ക് പറയാനുള്ളത്. എല്ലാത്തിനോടും ഒരു നന്ദി ഉണ്ടായിരിക്കുക, സ്വയം കുറ്റപ്പെടുത്താതെ. പലരും എന്താ ചെയ്യാന്നറിയോ, ഓ ഞാൻ ഇങ്ങനെ തന്നെയാണ്, സെൽഫ് ടോക്ക് എപ്പോഴും നെഗറ്റീവാ ചെയ്യുക, എനിക്ക് ഒന്നുമില്ല, എന്റെ ജീവിതം ഇങ്ങനെയാണ്. അതിനു പകരം ഒരു നന്ദി ആ സർവേശ്വരനോട്, അല്ലെങ്കിൽ മാതാപിതാക്കളോട്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ജീവിതം തരുന്ന ഭർത്താവിനോട് അല്ലെങ്കിൽ ഭാര്യയോടൊക്കെ ഒരു നന്ദി പ്രകാശിപ്പിക്കുക. അപ്പൊ ആ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ അത് നമ്മളെ അമിത ചിന്തയിലേക്ക് എത്തിക്കില്ല. അമിത ചിന്ത എപ്പോഴാ, ഒന്നിനൊരു നന്ദി ഇല്ലാണ്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാണ്ട് ജീവിക്കുന്നവർക്ക് അമിത ചിന്തകൾ ഉണ്ടാവും. അപ്പൊ എല്ലാത്തിനോടും, ഇപ്പൊ ഞാൻ കഴിഞ്ഞൊരു ടോക്കിൽ പറഞ്ഞു, സ്റ്റേ ഹോം സ്റ്റേ സേഫ് എന്ന് പറയുമ്പോൾ നമുക്കൊരു വീടുണ്ടല്ലോ, അതും ഇല്ലാത്തവർ എത്ര പേരുണ്ട്, അങ്ങനെ ഒരു നന്ദി പ്രകാശിപ്പിച്ചു നോക്കൂ, അതും അമിത ചിന്ത ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും. അപ്പൊ അമിത ചിന്ത അതൊരു വിഷമുള്ള സൂചി തന്നെയാണ് കേട്ടോ. ഞാൻ വളരെ കുറച്ച് ടിപ്പുകൾ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തന്നു, ഇതൊക്കെ ഒന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു നോക്കൂ. ഇതല്ലാതെയും മറ്റു പല മാർഗങ്ങളും ഉണ്ട് അമിത ചിന്തയെ നേരിടാനായിട്ട്. വരുന്ന ടോക്കിൽ നമ്മൾ അതിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാം, ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ ടോക്കുകളില്. അപ്പൊ ഇന്നത്തെ ടോക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇഷ്ടമായിച്ചാല് ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം.